ഹായ് ഫ്രണ്ട്സ്, രജനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് തുളസി ചുക്ക് കാപ്പിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. നമ്മുടെ തുളസി ചുക്ക് കാപ്പിയിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലേക്ക് കാര്യമായിട്ട് ചുക്കാണ്. ചുക്ക് ഞാനിത് ഒരു കപ്പ് കാപ്പിക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ പറയുന്നത്. അപ്പം അതിലേക്ക് ഇത് വീട്ടിലുണ്ടാക്കിയ ചുക്കാണ്. അപ്പം 2 ചെറിയ കഷ്ണം ചുക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് മല്ലിയാണ്, പച്ചമല്ലി നമ്മൾ 1 ടേബിൾ സ്പൂൺ പച്ചമല്ലി ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളകാണ്. കുരുമുളക് വീട്ടിലുള്ള കുരുമുളക് ആയതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നല്ല എരിവാണ്. കുരുമുളകിൻ്റെ അളവും ചുക്കിൻ്റെ അളവും ഒക്കെ നിങ്ങളുടെ എരിവനുസരിച്ച് മാറ്റാം കേട്ടോ. പിന്നെ അതിലേക്ക് 1 നുള്ള് ജീരകം വേണം, നല്ല ജീരകം. പിന്നെ 1 ഏലക്കായ. പിന്നെ 1 അച്ചുവെല്ലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കറുപ്പ് ശർക്കരയാണ് നല്ലത് കേട്ടോ, കരിപ്പെട്ടി എന്ന് പറയും. പിന്നെ ചക്കരയായിട്ട് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പം നിങ്ങളുടെ അടുത്ത് ഏതാണോ ഉള്ളത് അത് ചേർക്കുക. പഞ്ചസാര ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് തുളസിയാണ്. ഇത് കൃഷ്ണ തുളസിയാണ്. ഇത് തുളസി ശരിക്കും ചേർക്കേണ്ടത് ഇതുപോലെ വേരോടുകൂടിയാണ്, സമൂലം ചേർക്കാനാണ്. അപ്പം ഞാൻ ഇത് ചെറിയൊരു തയ്യേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കി ഞാൻ വലിയൊരു കൊമ്പും കൂടെ എടുത്തിട്ടുണ്ട്. തുളസി നമ്മൾ ചേർക്കണ എത്രയാണോ അത്രയും നല്ലതാണ്. ഇത് നല്ല ഫ്രഷ് തുളസി കിട്ടാനില്ലാത്തവർക്ക് തുളസീൻ്റെ ഡ്രൈ ലീവ്സ് വാങ്ങിക്കാൻ കിട്ടും, അത് ചേർക്കാം ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ. അപ്പം ഇതിനി നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മൺപാത്രമാണ്. എപ്പോഴും മൺപാത്രത്തിൽ തയ്യാറാക്കുന്നതാവും നല്ലത്. ഇനി നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ട് വരാം. ഞാനത് ചതച്ചെടുക്കാൻ വേണ്ടി ഈ ഒരു കല്ലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആദ്യം ചുക്കിട്ട് നമുക്ക് ഓരോന്നായിട്ട് ചതച്ചെടുക്കാം. നമ്മളെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ നന്നായിട്ട് ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ചതച്ചതെല്ലാം നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ചതച്ച അതേ ഇതിൽ തന്നെ നമ്മളെ തുളസി ഞാൻ ചെറുതാക്കി മുറിച്ചിട്ട് അതും ഒന്ന് ചതച്ചെടുക്കുക. അതിൻ്റെ നീരും ഇതൊക്കെ ഒന്ന് തണ്ടൊക്കെ ഒന്ന് ചതയാൻ വേണ്ടിയിട്ട് നമ്മളെ തുളസി ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അതും ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ വെല്ലമാണ്. വെല്ലം ഞാൻ അങ്ങനെ തന്നെയാണ് ഇടുന്നത്. ഇത് തിളച്ച് ഇത് തുളസി കാപ്പിയല്ല, ശരിക്കും തുളസി കഷായമാണ്. കാരണം ഇത് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് നമ്മൾ 1 കപ്പാക്കിയിട്ട് കുറുക്കി എടുക്കുകയാണ്. അപ്പം ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ കപ്പിന് 2 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഈ 2 കപ്പ് വെള്ളം ചേർത്ത ശേഷം നമ്മളത് 1 കപ്പായിട്ട് കുറുക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളതിന് കഷായം എന്ന് പേരിടുന്നത്. പിന്നെ ഗ്യാസ് ഓൺ ചെയ്ത് നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് ഇത് നന്നായിട്ട് കുറുകി വരട്ടെ. കാപ്പി ഇവിടെ കുറുകി വരുന്നുണ്ട്. ഈ കാപ്പി നിങ്ങൾ ജലദോഷം ഉള്ളപ്പോഴാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളഞ്ചൂടിൽ കുറേശ്ശെ കഴിക്കുക. പനിയുള്ളപ്പോഴാണ് ഇത് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാവുന്ന ചൂടിൽ ഒന്നിച്ച് 1 ഗ്ലാസ് 1 കപ്പ് ഒന്നിച്ച് കഴിച്ചിട്ട് അത് നല്ല പുതപ്പിട്ട് മൂടി അവിടെ കിടക്കുക. അപ്പം ഇതിന്റെ ചൂടും ആ പുതപ്പിന്റെ ചൂടും കൂടെ ആയിട്ട് നന്നായിട്ടൊന്ന് വേർക്കും. അപ്പോഴേക്ക് നമ്മളെ പനി മാറും. പിന്നെ അത് തൊണ്ടവേദനയുള്ള സമയത്താണ് കഴിക്കുന്നതെങ്കിൽ ഇതിലൊരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കണം. എന്നിട്ട് ഇളം ചൂടിൽ നമ്മൾ വായിൽ കുറച്ച് നേരം ഇത് വെച്ചതിന് ശേഷം ഇറക്കുക. കുറേശ്ശെ കുറേശ്ശെ വായിൽ വെച്ചതിന് ശേഷം ഇറക്കുക. അപ്പം നമ്മളുടെ തൊണ്ടവേദന 1-2 പ്രാവശ്യം ഇത് കഴിക്കുമ്പോഴേക്ക് തന്നെ നമ്മളെ തൊണ്ടവേദന നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടാവും. ഇതിലെ ചുക്കും പിന്നെ കുരുമുളകും ജീരകവും ഒക്കെ നമ്മളെ ദഹനേന്ദ്രിയങ്ങൾക്കും ഒക്കെ വളരെ നല്ലതാണ്. മല്ലി എല്ലാം അതെ. നമുക്ക് വയറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഇത് കഴിച്ചാലും നല്ല ആശ്വാസമാണ്. ഇതിനെ നമുക്ക് ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. പണ്ടുകാലം മുതൽക്ക് നമ്മൾ തയ്യാറാക്കി വരുന്ന ഒരു കാപ്പിയാണിത്.
അപ്പം മുമ്പാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും രോഗം ഉണ്ടാവുമ്പോൾ നമ്മൾ നേരെ ഡോക്ടറെ അടുത്തേക്ക് പോവായിരുന്നു. ഇപ്പൊ നമുക്ക് അങ്ങനെ പോവാൻ പറ്റില്ലല്ലോ, ഇപ്പൊ കൊറോണ ഇങ്ങനെ പകരുന്ന കാലത്ത്. അപ്പൊ ചെറിയ രോഗങ്ങൾക്കൊക്കെ നമുക്ക് ഇതുപോലെ ഒരു കാപ്പി തയ്യാറാക്കി കഴിക്കാം. പിന്നെ ഒന്ന് തണിഞ്ഞതിന് ശേഷം അരിച്ചെടുക്കാം. അരക്കപ്പായി മാറിയിട്ടുണ്ട്. 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇപ്പൊ നമുക്ക് ഈ 1/2 കപ്പ് കാപ്പിയാണ് നന്നായിട്ട് കുറുകി കഷായമായിട്ടുള്ളത്. നമ്മളെ തുളസിക്കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കാപ്പി തയ്യാറാക്കാൻ അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഇന്നൊരു അത്യാവശ്യ കാര്യമാണ്. കാരണം മുമ്പായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും രോഗമാകുമ്പോൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവായിരുന്നു. പക്ഷേ ഇപ്പം കൊറോണ വ്യാപിക്കുന്ന ഈ അവസരത്തിൽ ഒരു ചെറിയ ചെറിയ ജലദോഷം, പനി, ഇതിനൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ വയ്യാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കേണ്ടത് ഒരു അത്യാവശ്യ കാര്യമാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഒരുവിധം എല്ലാവർക്കും അറിയണ്ടാവും കേരളത്തിലുള്ള, പക്ഷെ അറിയാത്തവരുണ്ടെങ്കിൽ തയ്യാറാക്കുക, അറിയുന്നവരും തയ്യാറാക്കുക. ഓരോരുത്തരുടെയും രീതികൾ വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പൊ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ജലദോഷം, പനി, തൊണ്ടവേദന ഇതിനൊക്കെ വളരെ നല്ലതാണ്. ഇനി വയറിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഈ ഒരു കാപ്പി കുടിക്കുന്നത് നല്ലതാണ്, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ കുട്ടികൾക്കാവുമ്പം കുരുമുളകിന്റെ അളവ് കുറയ്ക്കുക, ശർക്കരേന്റെ അളവ് കൂട്ടുക. അങ്ങനെ നമ്മളെ വീട്ടിലുള്ളവരുടെ രുചി അനുസരിച്ച് നമ്മൾ വ്യത്യാസപ്പെടുത്തിയിട്ട് തയ്യാറാക്കുക. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന് അമർത്തുക. പലർക്കും സബ്സ്ക്രൈബ് ചെയ്യുക എന്താണെന്ന് അറിയാത്തവരുണ്ട്. അപ്പം നിങ്ങളുടെ ചാനൽ കാണുമ്പോൾ, ഏത് ചാനലാണെങ്കിലും കാണുമ്പോൾ അതിൽ റൈറ്റ് സൈഡിൽ ഒരു റെഡ് കളറിലുള്ള ഒരു എഴുത്ത് കാണാം, അതിൽ തൊട്ടാൽ മതി. അപ്പം അതറിയാത്തവരും പലരും ഉണ്ട്. എനിക്ക് മേലെ ഇതെങ്കിലും അല്ലാതെ വിളിച്ചു ചോദിക്കുന്നവരും ഒക്കെ ഉണ്ട്. അപ്പം അവർക്കായിട്ട് പറയുകയാണ്. അപ്പൊ എല്ലാ ചാനലും പറയുന്നതാണ് ഈ ബെല്ലൈക്കൺ അമർത്തുന്നൊക്കെ. ഒരു മണിയുടെ ചിത്രം കാണാൻ നിങ്ങൾ ഈ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും മുകളിലാണ് ഓൾ വരിക. അപ്പൊ ഏറ്റവും മുകളിൽ ഇത് അമർത്തിയാൽ മതി. അപ്പൊ ഇനിയൊരു വീഡിയോയുമായി ഞാൻ വരുന്നവരെയും ബൈ.